ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 7ാം ക്ലാസ്സിലത്തെ ബേസിക് സയൻസിലെ ചാപ്റ്റർ 6 ആയിട്ടുള്ള ഫോർ എ പൊല്യൂഷൻ ഫ്രീ നാച്ചർ ഈ ഒരു പാഠഭാഗത്തിലെ പ്രീവിയസ് ഇയറിലൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ്. പിന്നെ അതുപോലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കും ഡിസ്കസ് ചെയ്യാം. ഇവിടെ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചിൽഡ്രൻ കളക്റ്റഡ് 3 സാമ്പിൾ ഓഫ് സോയിൽ ടു ടെസ്റ്റ് ദ എമൗണ്ട് ഓഫ് ഓർഗാനിക് കണ്ടന്റ് പ്രസന്റ് ഇൻ ഈച്ച്. ദേ ആഡഡ് ഹൈഡ്രജൻ പെറോക്സൈഡ് ഇൻ ടു ഇറ്റ് and the result are given in the table below. Identify the table which is suitable for farming. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞത്? ഇവിടെ കുട്ടികളെല്ലാവരും കൂടെ 3 സാമ്പിൾ സോയിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഏതാണ് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ് ഏതാണെന്ന് തിരഞ്ഞെടുക്കുക അല്ലെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യുകയാണ് അവരുടെ എയിം എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് 3 സാമ്പിൾ ഇവർ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഇവരെന്ത് ആഡ് ചെയ്തിട്ടുണ്ട്? ഹൈഡ്രജൻ പെറോക്സൈഡ് 3ലും ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവർക്ക് കിട്ടിയ റിസൾട്ടാണ് ഈ ഒരു ടേബിളിൽ കൊടുത്തത്. അതായത് സാമ്പിൾ 1ൽ ലെസ് എഫർവെസൻസ് ആണ്. എഫർവെസൻസ് എന്നാൽ എന്തായിരുന്നു? ഒരു പുക പോലെ. രണ്ടാമത്തേലാണെങ്കിൽ മോർ എഫർവെസൻസ് ഉണ്ട്. സാമ്പിൾ 3ലാണെങ്കിൽ നോ ചേഞ്ച്, ഒരു മാറ്റവും അവിടെ ഇല്ല. അപ്പോൾ ഇവിടുത്തെ ആൻസറാണ് സാമ്പിൾ 2, അതായത് മോർ എഫർവെസൻസ്. അപ്പോൾ നിങ്ങൾ ഇത്ര ഓർത്താൽ മതി. ഏറ്റവും നല്ല ഓർഗാനിക് കണ്ടന്റ് ഉള്ള സോയിലിൽ നല്ലതുപോലെ എഫർവെസൻസ് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു നല്ല ഓർഗാനിക് കണ്ടന്റ് ഉള്ള സോയിൽ സെലക്ട് ചെയ്ത് അതിലേക്ക് ഹൈഡ്രജൻ പെറോക്സൈഡ് ആഡ് ചെയ്യുമ്പോൾ ഹൈഡ്രജൻ പെറോക്സൈഡ് വിഘടിച്ചിട്ട് ഡിസോസിയേറ്റ് ചെയ്തിട്ട് അതിലത്തെ ഓക്സിജൻ പുറത്തേക്ക് വരുമ്പോഴാണ് ഈ എഫർവെസൻസ് അല്ലെങ്കിൽ ഒരു പുക പോലെ ഇങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഓർഗാനിക് കണ്ടൻറ്റ് ഉള്ളതാണെങ്കിൽ നന്നായിട്ട് ഇതേപോലെ എഫർവെസൻസ് ഉണ്ടാവും. ഇനി കുറവാണെങ്കിൽ കുറച്ച് എഫർവെസൻസ് ആണ് ഉണ്ടാവുക. ഇനി ആ ഒരു സോയിലിൽ തീരെ ഓർഗാനിക് കണ്ടൻറ്റ് ഇല്ല എങ്കിൽ അവിടെ ഒരു ചേഞ്ചും ഉണ്ടാവില്ല. ഇനി ഇതിൻ്റെ ബി പാർട്ടാണ് യൂസ് ഓഫ് കെമിക്കൽ പെസ്റ്റിസൈഡ്സ് എഫക്ട് സോയിൽ അഡ്വേഴ്സ്ലി. ഡു യു എഗ്രി വിത്ത് ദി സ്റ്റേറ്റ്മെൻറ്റ്? എക്സ്പ്ലെയിൻ. അതായത് മണ്ണിൽ നമ്മളിങ്ങനെ രാസവളങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് ആ മണ്ണിനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ റീസണും കൂടി എക്സ്പ്ലെയിൻ ചെയ്യണം. ഓക്കെ, ഇത്രയാണ് ചോദ്യം. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഏതാ? യെസ്, ഐ എഗ്രി വിത്ത് ദി സ്റ്റേറ്റ്മെൻറ്റ്. ഈ സ്റ്റേറ്റ്മെൻറ്റിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. കെമിക്കൽ പെസ്റ്റിസൈഡ്സ് ഡിസ്ട്രോയ് നോട്ട് ഓൺലി ഹാംഫുൾ ഇൻസെക്ട് വിച്ച് ഡിസ്ട്രോയ് ക്രോപ്സ് ബട്ട് ഓൾസോ ഹാംലെസ് മൈക്രോ ഓർഗാനിസം. നമ്മൾ ഈ കെമിക്കൽ പെസ്റ്റിസൈഡ്സും അതുപോലെ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് എന്തിനാണ്? ഇങ്ങനെ കൃഷി നശിപ്പിക്കുന്ന കീടങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഈ ചെടികളൊക്കെ നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടൊക്കെയാണ് അല്ലേ? അതുപോലെ ഇവിടെ നമ്മൾ ഈ കെമിക്കൽ പെസ്റ്റിസൈഡ് യൂസ് ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെ കൃഷി നശിപ്പിക്കുന്ന കീടങ്ങൾ മാത്രമല്ല ഇവിടെ നശിക്കുന്നത്, പകരം ഒരു ദോഷവും ചെയ്യാത്ത ഹാംലെസ് ആയിട്ടുള്ള മൈക്രോ ഓർഗാനിസം ഇവിടെ നശിക്കുകയാണ് ചെയ്യുന്നത്. കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ഇൻക്രീസ് ദ എമൗണ്ട് ഓഫ് സർട്ടൻ കമ്പോണൻറ്റ്സ് ഇൻ സോയിൽ. സോയിലിലെ പല കമ്പോണൻറ്റ്സിനെയും ഇങ്ങനെ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ഇൻക്രീസ് ആക്കുന്നുണ്ട്. പിന്നെ കെമിക്കൽ കോസ് ദ ഡിസ്ട്രക്ഷൻ ഓഫ് എർത്ത് വാം ആൻഡ് അതർ മൈക്രോ ഓർഗാനിസം ഫൗണ്ട് ഇൻ സോയിൽ. ഈ സോയിൽ കാണപ്പെടുന്ന മണ്ണിര, എർത്ത് വാമും അതുപോലെ മറ്റ് മൈക്രോ ഓർഗാനിസം അതായത് മണ്ണിന് ആവശ്യമായിട്ടുള്ള മറ്റ് ഓർഗാനിസവും എർത്ത് വാമിനൊക്കെ തന്നെ ഇങ്ങനെ കെമിക്കൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് അത് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. പല ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടിട്ടുണ്ട്. ഇത് റിലേറ്റഡ് ചെയ്ത് അതായത് വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് അങ്ങനത്തെ പല ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. ഇതിൻ്റെ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ എന്താ ചോദിച്ചത്? ഒബ്സർവ് ദ ഫോളോയിങ് പിക്ചറൈസേഷൻ ഷോയിങ് ദ വേരിയസ് സ്റ്റേജസ് ഓഫ് പ്യൂരിഫിക്കേഷൻ ഓഫ് വാട്ടർ. അപ്പം ചോദ്യമാണ് ഫിൽ അപ്പ് ദ ബ്ലാങ്ക് ABCD ഇൻ ദ പിക്ചറൈസേഷൻ. ഇതിൽ ഏതാണ്, ബി ഏതാണ്, സി ഏതാണ്, ഡി ഏതാണ്? ഇതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ ഏതാണ്? എയറേറ്ററാണ്. ഓക്കെ, ബി എന്ന് പറയുന്നത് കൊയാഗുലേറ്ററാണ്, ആൻഡ് സി എന്ന് പറയുന്നത് ഏതാണ്? ഫിൽറ്ററാണ്, ഡി ക്ലോറിനേറ്ററുമാണ്. ഇവിടെ നിങ്ങൾ ഈ 6 സ്റ്റെപ്പും കറക്റ്റായിട്ട് പഠിച്ചു വെക്കണം. അതുപോലെ 6 സ്റ്റെപ്പിലും എന്തൊക്കെയാണ് നടക്കുന്നതെന്നും നിങ്ങൾ പഠിച്ചു വെക്കണം. നമ്മൾ ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തുതരാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഫസ്റ്റ് സ്റ്റെപ്പാണ് എയറേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റെപ്പിൽ എന്താ ചെയ്യുന്നത്? പ്രോസസ് ഓഫ് മിക്സിങ് വാട്ടർ വിത്ത് എയറുമായിട്ട് മിക്സ് ചെയ്യുക. ഈ വെള്ളം എയറുമായിട്ട് മിക്സ് ചെയ്യുക. അതായത് ഈ വെള്ളത്തിലെ ഓക്സിജൻ്റെ അളവ് കൂട്ടുക എന്നുള്ള ഉദ്ദേശമാണ് ഈ എയറേഷൻ എന്നുള്ള ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പിൽ നടക്കുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പാണ് കൊയാഗുലേഷൻ. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ് ഏതാണ്? കൊയാഗുലേഷനാണ്. ഈ ഒരു സ്റ്റെപ്പിലാണ് ഈ വെള്ളത്തിൽ പ്രസൻ്റ് ആയിട്ടുള്ള സോളിഡ് സബ്സ്റ്റൻസ് ഒക്കെ സെഡിമെൻറ്റ് ചെയ്യുന്നത്, അടിഞ്ഞുകൂടുന്നത്. ഓക്കെ,
ഈ ഒരു സ്റ്റെപ്പിൽ തന്നെയാണ് ആലമും അതുപോലെ ലൈമും ആഡ് ചെയ്യുന്നത്. ആലം ആഡ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ വെള്ളത്തിൻ്റെ പി എച്ചിൻ്റെ വാല്യൂ എന്താക്കുക ഡിക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട്, വെള്ളത്തിൻ്റെ പി എച്ച് കുറച്ച് കൊണ്ടുവരാനാണ് ആലം ആഡ് ചെയ്യുന്നത്. ലൈം ആഡ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ വെള്ളത്തിൻ്റെ പി എച്ച് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പാണ് ക്ലാരിഫ്ലോക്കുലേഷൻ. ഈ ഒരു സ്റ്റെപ്പിൽ എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ സെഡിമെൻ്റ് ആയിട്ടുള്ള ഈ സോളിഡ് സബ്സ്റ്റൻസ് ഒക്കെ സെഡിമെൻ്റ് ആയിട്ടുള്ള ഈ ഒരു ക്ലിയർ വാട്ടർ ഫിൽറ്ററിലേക്ക് കൊണ്ടുപോവുക എന്നുള്ള ഒരു ഡ്യൂട്ടി മാത്രമാണ് ക്ലാരിഫ്ലോക്കുലേഷനിൽ നടക്കുന്നത്. ഇനി നാലാമത്തെ സ്റ്റെപ്പാണ് ഫിൽട്രേഷൻ എന്ന് പറയുന്നത്. ഈ ഫിൽട്രേഷനിൽ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ലഭിച്ചത് ഒരു ക്ലിയർ വാട്ടർ ആണെങ്കിൽ കൂടിയും അതിലെന്തുണ്ടാവും, ഇംപ്യൂരിറ്റീസ് പ്രസൻ്റ് ആയിരിക്കും. ആ ഇംപ്യൂരിറ്റീസിനെ ഫിൽറ്റർ ചെയ്യുക എന്നുള്ളതാണ് ഈ ഫിൽട്രേഷൻ എന്നുള്ള ഈ ഒരു സ്റ്റെപ്പിൻ്റെ ഡ്യൂട്ടി. ഈ ഫിൽറ്ററിൽ ഗ്രാവലും സാൻഡിലൂടെയും ഈ വെള്ളം കടത്തി വിട്ടിട്ടാണ് ഇവിടെ ഫിൽട്രേഷൻ നടക്കുന്നത്. ഇവിടുത്തെ അഞ്ചാമത്തെ സ്റ്റെപ്പാണ് ക്ലോറിനേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റെപ്പിൽ നടക്കുന്നത് ഈ ഫിൽറ്റർ ആയിട്ടുള്ള വെള്ളം ഈ ഒരു സ്റ്റെപ്പിലേക്ക് എത്തുമ്പോൾ ക്ലോറിൻ ഗ്യാസോ അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡറോ ആയിട്ട് മിക്സ് ആവുന്നുണ്ട്. മിക്സ് ആക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, ഈ വെള്ളത്തെ സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അണുവിമുക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ആറാമത്തെ സ്റ്റെപ്പാണ് സ്റ്റോറേജ് എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റെപ്പിൽ എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ ഇത്രയും നമ്മൾ പ്യുവറാക്കി വെച്ചിട്ടുള്ള ഇത്രയും സ്റ്റെപ്പുകളിലൂടെ കടത്തി വിട്ട് പ്യുവറായിട്ടുള്ള ഈ ഒരു വെള്ളം ജലസംഭരണികളിൽ വാട്ടർ റിസർവോയറിൽ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ ഇത്രയും സ്റ്റെപ്പുകളൊക്കെ നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കി വെക്കണം. ഓക്കെ, ഇനി ഈ ഒരു ചോദ്യത്തിൻ്റെ ബി പാർട്ടിലേക്ക് പോകാം. വാട്ട് വിൽ ഹാപ്പൻ ഇഫ് ക്ലോറിനേറ്റർ ഈസ് നോട്ട് വർക്കിംഗ്? ക്ലോറിനേറ്റർ ഇവിടെ വർക്ക് ചെയ്യുന്നില്ല എങ്കിൽ എന്തായിരുന്നു സംഭവിക്കുകയെന്ന്. If chlorinator is not work, sterilization process will not take place, so water become dirty. എന്താണ് ഇവിടെ പറഞ്ഞത്, അങ്ങനെ ക്ലോറിനേഷൻ എന്നുള്ള ഒരു പ്രോസസ്സ് ഇല്ലായിരുന്നെങ്കിൽ ഈ വെള്ളം ഈ സ്റ്റെറിലൈസേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് നടക്കില്ല അവിടെ, അല്ലേ? അതുകൊണ്ട് തന്നെ അവിടെ എന്താവും, വെള്ളം പിന്നെ ഡേർട്ടി ആവാൻ തുടങ്ങും. ഇനി സി പാർട്ടാണ്. വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് സാമ്പിൾ ഓഫ് ദ വാട്ടർ ക്യാൻ ബി യൂസ്ഡ് ഫോർ ഡ്രിങ്കിങ്? കുടിക്കാൻ വേണ്ടി നമ്മൾ ഈ താഴെ കൊടുത്തിരിക്കുന്ന സാമ്പിളുകളിൽ ഏത് വെള്ളമാണ് യൂസ് ചെയ്യാൻ പറ്റുക എന്നാണ് ചോദ്യം. ഓക്കെ, ഇവിടെ നോക്കിക്കേ. സാമ്പിൾ 1 ടെർബിഡാണ്, ഹാഡ് സ്മെൽ 6.5 to 7.5 ആണ് അതിൻ്റെ പി എച്ച് വാല്യൂ എന്ന് പറയുന്നത്. അതേപോലെ സാമ്പിൾ 2 നോക്കിക്കേ, ക്ലിയർ ആണ്, നോ സ്മെൽ 8.5 to 9.5 ഉണ്ട് പി എച്ച് വാല്യൂ. സാമ്പിൾ 3 ആണെങ്കിൽ ക്ലിയർ ആണ്, നോ സ്മെൽ 6.5 to 7.5 ആണ്. സാമ്പിൾ 4 ക്ലിയർ ആണ്, നോ സ്മെൽ 4.5 to 5.5 പി എച്ച് ഉണ്ട്. ഇതിലേതാണ് കുടിക്കാൻ പറ്റുന്നത്? സാമ്പിൾ 3 ആണ്, ക്ലിയർ ആണ്, ഒരു സ്മെല്ലില്ല. അതുപോലെ അതിൻ്റെ പി എച്ച് എന്ന് പറയുന്നത് ഏകദേശം എന്താണ്, 6.5 to 7.5 ആണ്. നിങ്ങൾ ഇത്രയും ഓർത്ത് വയ്ക്കുക. ഒരു പ്യുവർ വാട്ടറിൻ്റെ പി എച്ച് എന്ന് പറയുന്നത് എപ്പോഴും 7 ആയിരിക്കും, അതായത് ന്യൂട്രൽ ആയിരിക്കും. പിന്നെ ഡ്രിങ്കിങ് വാട്ടറിൻ്റെതാവുമ്പം 6.5 to 7.5 ആയിരിക്കും. പിന്നെ അതുപോലെ അതിനൊരു സ്മെല്ല് ഉണ്ടാവാൻ പാടില്ല. പിന്നെ എന്താണ്, ക്ലിയറും ആയിരിക്കണം. ഓക്കെ, ഇനി പി എച്ച് വാല്യൂ 7ൻ്റെ താഴോട്ടുള്ളതൊക്കെ ആസിഡ് സ്വഭാവമുള്ളതുമായിരിക്കും. പി എച്ച് വാല്യൂൻ്റെ 7ൻ്റെ മുൾപോട്ടുള്ളതൊക്കെ എന്താണ്, ആൽക്കലൈൻ സ്വഭാവമുള്ളതുമായിരിക്കും. ഇനി അടുത്തൊരു ചോദ്യം നോക്കാം. ഈ ഒരു പിക്ചർ കണ്ടില്ലേ, ഇത് പണ്ട് കാലങ്ങളിലൊക്കെ വാട്ടർ പ്യൂരിഫിക്കേഷന് വേണ്ടി യൂസ് ചെയ്തൊരു മെത്തേഡാണ്. അപ്പോൾ ഇതിലത്തെ ചോദ്യമാണ്, ഈ ഒരു മെത്തേഡിൻ്റെ പേരെന്താണ്? ഈ വാട്ടർ പ്യൂരിഫിക്കേഷൻ്റെ പേരെന്തായിരുന്നു? മുച്ചട്ടി അരിപ്പ എന്ന് പറയും, അല്ലെങ്കിൽ ട്രൈപോട്ട് അറേഞ്ച്മെൻറ്റ് എന്ന് പറയും. അത് എ പാർട്ടിൽ എഴുതണം. പിന്നെ അതുപോലെ ബി പാർട്ടിൽ ചോദിച്ച ചോദ്യമാണ്, ഇതിൽ 1, 2, 3 എഴുതിയിട്ടുള്ള പോട്ട്സ് ഉണ്ട്, അല്ലേ? 3 കലങ്ങളുണ്ട്. അപ്പോൾ അതിലൊക്കെ എന്തൊക്കെ ഒബ്ജക്റ്റ്സ് ആണ് നമ്മൾ യൂസ് ചെയ്തത്, എന്തൊക്കെ വസ്തുക്കളായിരുന്നു നമ്മൾ എടുത്തത്, പിന്നെ ഈ 3 കലത്തിലും നടക്കുന്ന പ്രോസസ്സുകൾ എന്തൊക്കെയായിരുന്നു എന്നും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ആൻസർ നോക്കാം. ടോപ്പിലത്തെ പോട്ടിൽ ഗ്രാവൽ ആൻഡ് സെക്കൻഡ് പോട്ടിൽ, അതായത് മിഡിൽ പോട്ടിൽ സാൻഡ് ആൻഡ് ബോട്ടം പോട്ടിൽ എന്താണ്, ചാർക്കോളുമാണ് യൂസ് ചെയ്യുന്നത്. ഈ ഗ്രാവലും സാൻഡും ചാർക്കോളും യൂസ് ചെയ്യുന്നതിൻ്റെ പർപ്പസ് എന്താണെന്ന് നോക്കാം. ഈ ടോപ്പ് പോട്ടിലുള്ള ഗ്രാവൽ ഫിൽറ്റർ ലാർജ് പാർട്ടിക്കിൾ ഇൻ വാട്ടർ. വെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള ലാർജ് പാർട്ടിക്കിൾ അല്ലെങ്കിൽ സോളിഡ് സബ്സ്റ്റൻസിനൊക്കെ ഫിൽറ്റർ ചെയ്യലാണ് ഈ ഗ്രാവൽ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ അല്ലെങ്കിൽ മിഡിൽ പോട്ടിലുള്ള സാൻഡ് എന്താണ് ചെയ്യുന്നത്, റിമൂവ് മഡ് ആൻഡ് മേക്ക് വാട്ടർ ക്ലിയർ. അതായത് ഈ വെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള ചളികളൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്തിട്ട് വെള്ളത്തെ ക്ലിയർ ആക്കലാണ് ഈ സാൻഡിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. പിന്നെ ചാർക്കോൾ ആണെങ്കിൽ, അതായത് തേർഡ് പോട്ട് അല്ലെങ്കിൽ ബോട്ടം പോട്ടിലുള്ള ചാർക്കോൾ എന്താ ചെയ്യുന്നത്, കാർബൺ അബ്സോർബ് പോയിസണസ് സബ്സ്റ്റൻസ് ഇൻ വാട്ടർ. ഈ ചാർക്കോൾ അടങ്ങിയിട്ടുള്ള കാർബൺ എന്ത് ചെയ്യും, പോയിസൺ സബ്സ്റ്റൻസ് വെള്ളത്തിലുണ്ടെങ്കിൽ അതിനെ അബ്സോർബ് ചെയ്യലാണ് ഈ ചാർക്കോൾ ചെയ്യുന്നത്. ഇനി ഇവിടുത്തെ സി പാർട്ട് ചോദ്യമാണ്, നമ്മൾ ഈ കിണറുകളിലൊക്കെ
ബ്ലീച്ചിങ് പൗഡർ യൂസ് ചെയ്യാറുണ്ട്. അത് എന്തിനാണ് ഈ ബ്ലീച്ചിങ് പൗഡർ യൂസ് ചെയ്യുന്നതെന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടുത്തെ ആൻസറാണ് ടു റിമൂവ് ബാക്ടീരിയ ആൻഡ് ജേംസ് പ്രസൻറ്റ് ഇൻ ദ വാട്ടർ. ഈ വെള്ളത്തിൽ ഇങ്ങനെ ബാക്ടീരിയകളും അല്ലെങ്കിൽ മറ്റ് കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബ്ലീച്ചിങ് പൗഡർ യൂസ് ചെയ്യുന്നത്. ഇനി മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്, അതായത് എയർ പൊല്യൂഷന് കാരണമാകുന്ന ഗ്യാസസ് ആണ് ഇതൊക്കെ. അതായത് കാർബൺ മോണോക്സൈഡ്, കാർബൺ ഡയോക്സൈഡ്, സൾഫർ ഡയോക്സൈഡ്, ഓക്സൈഡ്സ് ഓഫ് നൈട്രജൻ. അപ്പോൾ ഇതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ്, അതുപോലെ ഇതുകൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു വെക്കണം. ഒന്നാമത് കാർബൺ മോണോക്സൈഡ്, അതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ് അത് വരുന്നത്? സ്മോക്ക് ഫ്രം ഓട്ടോമൊബൈൽസ്, അതായത് വെഹിക്കിൾസ് എന്നൊക്കെയാണ് ഈ കാർബൺ മോണോക്സൈഡ് വരുന്നത്. ഇത് നമ്മൾ ശ്വസിച്ചാൽ നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ദിസ് കമ്പൈൻ വിത്ത് ഹീമോഗ്ലോബിൻ ഇൻ ദ ഹ്യൂമൻ ബോഡി ആൻഡ് ഫോം കാർബോക്സി ഹീമോഗ്ലോബിൻ. ദിസ് റെഡ്യൂസ് ദ ഓക്സിജൻ അബ്സോർപ്ഷൻ കപ്പാസിറ്റി ഓഫ് ബ്ലഡ്. അതായത് നമ്മളത് ശ്വസിച്ചാൽ നമ്മളുടെ ശരീരത്തിൽ ബ്ലഡിൽ അടങ്ങിയിട്ടുള്ള ഹീമോഗ്ലോബിനും അതുപോലെ കാർബൺ മോണോക്സൈഡും കൂടെ ചേർന്നിട്ട് അവിടെ ഒരു കാർബോക്സി ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു സബ്സ്റ്റൻസ് അവിടെ ഉണ്ടാവുന്നുണ്ട്. ഈ കാർബോക്സി ഹീമോഗ്ലോബിൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മളുടെ ഈ ബ്ലഡിലുള്ള ഈ ഓക്സിജൻ അബ്സോർബ് ചെയ്യാനുള്ള ആ ഒരു കപ്പാസിറ്റി അവിടെ കുറയ്ക്കും. ഇങ്ങനെ നമ്മളുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള ഇങ്ങനെ ഓക്സിജൻ കിട്ടിയിട്ടില്ലെങ്കിൽ അത് പല ഹെൽത്ത് ഇഷ്യൂസിനും കാരണമാകും. അത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, കാർബൺ മോണോക്സൈഡ് വരുന്നത് ഇങ്ങനത്തെ വെഹിക്കിൾസിൽ നിന്നാണ്, അല്ലെങ്കിൽ സ്മോക്ക് ഫ്രം ഓട്ടോമൊബൈൽസ് നിന്നാണെന്ന് മനസ്സിലാക്കി വെക്കുക. രണ്ടാമത്തേതാണ് കാർബൺ ഡയോക്സൈഡ്. അത് എവിടെ നിന്നാണ് വരുന്നത്? അതിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് വെൻ വുഡ് ആൻഡ് കോൾ ബേൺ, അതായത് ഈ കൽക്കരിയും അതുപോലെ വുഡ്, ഈ വിറകുകളൊക്കെ കത്തിക്കുന്നതിൽ നിന്നാണ് ഈ കാർബൺ ഡയോക്സൈഡ് വരുന്നത്. അത് എന്തിന് കാരണമാകുന്ന പറയുന്നത്? കോസ് ഓഫ് ഗ്ലോബൽ വാർമിങ്ങിന് കാരണമാകും. ഇനി മൂന്നാമത്തെ ഗ്യാസാണ് സൾഫർ ഡയോക്സൈഡ്. അത് എവിടുന്നാണ്? സോഴ്സ് എവിടുന്നാണ്? ഫ്രം ഫാക്ടറീസിൽ നിന്നൊക്കെയാണ് ഈ സൾഫർ ഡയോക്സൈഡ് വരുന്നത്. അതുപോലെ അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ ദോഷങ്ങൾ? കോസ് ഇറിറ്റേഷൻ ടു ഐസ്, ലങ് ക്യാൻസർ ആൻഡ് ആസ്മ. ലങ് ക്യാൻസറും അതുപോലെ ആസ്മയും പിന്നെ കണ്ണിന് ഇറിറ്റേഷനൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഈ സൾഫർ ഡയോക്സൈഡ്. പിന്നെ നാലാമത്തെ ഗ്യാസ് എന്താണ്? ഓക്സൈഡ് ഓഫ് നൈട്രജൻ്റെ ഓക്സൈഡുകളുണ്ട്. അപ്പോൾ അതിൻ്റെ സോഴ്സസ് എവിടെ നിന്നാണ്? ഫ്രം ഓട്ടോമൊബൈൽസ് ആൻഡ് ഫാക്ടറി. ഇതും ഫാക്ടറികളിൽ നിന്നും അതുപോലെ ഓട്ടോമൊബൈൽസ് വെഹിക്കിൾസിൽ നിന്നൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ദോഷം എന്ന് പറയുന്നത് കോസസ് ഓഫ് ആസിഡ് റെയിൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അതുണ്ടാക്കുന്നത് ഏത് ഗ്യാസാണ്? ഓക്സൈഡ്സ് ഓഫ് നൈട്രജൻ ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെക്ഷൻ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്